വെൽക്കം ബാക്ക് അഗൈൻ. ദിൽഷാദാണ്. നമ്മളെ വയനാട് മേപ്പാടി മുണ്ടക്കൈ ഉള്ളത് മുണ്ടക്കൈയിലുള്ളത് എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ്. നമുക്ക് ഒരു ഇടുക്കി ഉറുമ്പിക്കര ഒരു ഓഫ് റോഡ് കിട്ടിയില്ലേ, അതിൻ്റെ വലത്താണിത്. നമുക്ക് അതേപോലത്തെ ഒരു സാധനം ഇവിടെ വയനാടും നമ്മൾ സെറ്റാക്കിയ ആൾക്കാരൊക്കെ പരിചയം കേട്ടോ. പിന്നെ അതിന് മുന്നേ ആഷിഖ് സുഫിയാനോടെ എന്നെത്തി നമ്മളെ കഴിഞ്ഞ ട്രിപ്പിലെ സ്പോൺസർ ആഷിഖ് BPL, വീണ്ടും സുഫിയാൻ BPL. നാട്ടിലെത്തുമ്പോഴാണ് നമ്മൾ ചുള്ളമാരാവുക തോന്നുന്നുണ്ടല്ലോ. ഫിറോസ് മേപ്പാടി നമുക്ക് ഈ ട്രാക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. പേര് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തണം. ഞാൻ തുടങ്ങേ ഉള്ളൂ. നിഷാദ് മമ്മൂട്ടി എന്ന് അറിയപ്പെടുന്നുണ്ട്. അലു അങ്ങനെ അറിയപ്പെടുന്നത്, രജനീകാന്ത് എന്ന് അറിയപ്പെടണം. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ ഈ ബേസ് മോഡൽ. ഇതൊക്കെ ടോപ്പ് ആൻഡ് ഫീച്ചർ ഇതാണ്ടോ. ഈ കണ്ണക്കത്തിൻ്റെ അഗ്രഗണ്യന്മാരാണ്. ബിബിൻ നിങ്ങളെ മുന്നേ കേട്ടുകണ്. ഷാനവാസ് ഇത് അഗ്രഗണ്യനല്ല. അത് എന്താണ് പേര്? ആൽഫ്രഡ്. പോന്നെ പൊളി പേര്. നമ്മളെ വണ്ടിയിലാണ് ഒരുമിച്ച്. എന്നാലും പരിചയപ്പെടുത്തുമ്പോൾ പരിചയപ്പെടുത്താൻ വെച്ചിട്ട് സേഫു. പിന്നെ സാജൻ ബ്രോ കോട്ടക്കാണ് സ്ഥലം അല്ലേ? ഹായ് വയനാട്. 900 കണ്ടിൻ്റെ ഒരു സൈഡൊക്കെ ആയിട്ട് വരും. മഹീന്ദ്ര ഥാറിൻ്റെ 2ാം വാർഷികം ആഘോഷിച്ച സ്ഥലമാണിത്. ഈ ഒരു ട്രാക്ക് ഞാൻ കാണിച്ചിട്ടോ, കിടിലാണ്. അപ്പോൾ അതേമാതിരി ടെറയിൽ നിന്ന് ഇറങ്ങിക്കാണ് ഒരുപാട് കല്ലും മുള്ളുകളും സ്വർഗത്തിലേക്കുള്ള പാത എന്ന് പറഞ്ഞില്ല. അതേമാതിരി കല്ലും മുള്ളും ഒക്കെ കയറി പോവാണ്ട്, അത് കഴിഞ്ഞിട്ട് ചളി വരാണ്ട്, റിവർ ക്രോസ് വരാണ്ട് അടിപൊളിയായിരിക്കും. പറഞ്ഞിട്ട് ഈ ട്രാക്ക് കൂടെ നടന്നിട്ട് ഞാൻ കുഴങ്ങി. ഇനി വണ്ടി കയറിയാൽ എങ്ങനെ ആയിരിക്കും? ബാക്ക് വാ. അങ്ങോട്ട് എടുത്തോ.
വിട്ട് കൊടുക്കുന്നതാണ് ഇവിടെ. അങ്ങനെ കേട്ടിട്ട് ഈ പാറിന്റെ മേലെ കൊടുത്തല്ലോ ഈ ടയർ കൊണ്ട് നിർത്തല്ലോ. നിർത്തല്ലേ നിർത്തല്ലേ പോട്ടെ പോട്ടെ പോട്ടെ. ആ വരട്ടുണ്ട് പുറത്തിറങ്ങ. ശ്വാസം കിട്ടി. വണ്ടി മാറ്റണം. പൊളി പൊളി. ഓടണ്ടേ? ദിൽഷ ഒന്ന് വേർത്തല്ലോ. വേർത്ത് ഹലോ. ആ അതിനെ പറയാൻ കയറി വന്നിട്ട് പിന്നെ കല്ലിൽ തുറന്നത് എന്ത് സ്ഥലടാ ഇതൊക്കെ? എന്തെറ്റി? അതെടുക്ക്. ഇവരോടൊന്ന് കറക്കിക്ക. എന്റെ വണ്ടി എന്നായോ? അതിനകത്തൊരു ഡയലോഗ് ഒന്നുമില്ല. നമ്മൾ ഇത്ര നേരം എന്തിട്ട് ഇങ്ങനെ അവർക്ക് വർത്താനം പറഞ്ഞില്ല. നമ്മള് പറയും, കാരണം ഞാൻ മേപ്പാടി പോയിട്ട് നന്നാക്കി വരുന്നത്. അതിനോണ്ടാ ഞാൻ നോക്കണം. ഇതെന്തോന്ന് വിശദീകരിച്ച് തരുമോ? ഫ്രണ്ട് ലോക്കേഴ്സ്, ബാക്ക് ലോക്കേഴ്സ്. അല്ല, ഇത് മാനുവലാ? ഡിഫറൻഷ്യൽ ലോക്കൊക്കെ മാനുവൽ അല്ല, എല്ലാം എയർ ആണ്. നിങ്ങൾ അങ്ങനെ ആക്കിയതാ? എയർ ആണ്, കംപ്ലീറ്റ് എയർ ആണ്. പിന്നെ ഫിഡിൽ ബ്രേക്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഓരോ വീലിനും ഓരോ ബ്രേക്കിംഗ്. പിന്നെ ബാക്കിലേക്ക് പിന്നെ ഞങ്ങൾ വർക്ക്ഷോപ്പുകാരനാണല്ലോ പറയുമ്പോ അല്ലേ? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ കാട്ടാലോ. കണ്ട ഇതിനൊക്കെ ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓരോന്ന് വർക്കിംഗ്, എല്ലാം വർക്കിംഗ് അല്ലേ? എല്ലാം വർക്കിംഗ് ആണ്. എന്നാ നിങ്ങൾ മുന്നേ തന്നെ പോയിക്കോളി. വാട് തരും. പോട്ടാ മാറേ. ഇത് വേറെ ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ. വഴി തെളിക്കൽ മാർഷൽമാല പരിപാടിയാണ്. അത് നിങ്ങൾ തന്നെ എടുത്തിടണം. ഇതൊക്കെ കടന്നോട്ടെ. ഇഷ്ടം പോലെ അട്ടൻ കിട്ടും ആശിക്കെ. എൻ്റെ ബോഡി നല്ല ഇഷ്ടപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. പറഞ്ഞില്ല കേറി പറിക്കണ്ടേ? അതിൻ്റെ ആണി അവിടെ തന്നെ ഉണ്ടാവും. ഞാനത് പിടിച്ചു നോക്കാം. വിടുകയാണെങ്കിൽ പറിച്ച് നിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ പല്ല് അവിടെ തന്നെ വെക്കൂല്ലേ? ഇനി ഇവിടെ ഒരു നല്ലൊരു പോയിന്റ് ഉണ്ട്. വാവ് സെറ്റ്. ഫിറോസാ വാ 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 ഫിറോസ്. എത്തിയോ? ഇതൊക്കെ ഈ തോട്ടങ്ങളും ഇതൊക്കെ എസ്റ്റേറ്റിലാട്ടോ, പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. അവൻ പോരുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഫോറസ്റ്റുകളിൽ പോരാ. അപ്പോൾ ഫോറസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അവരെ ജണ്ട വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മൾ മാമലക്കണ്ടത്തൊക്കെ കാണിച്ചില്ലേ കല്ല്, ഫോറസ്റ്റ് അളന്നുകൊണ്ട് പോലെ അതിൽ കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോവാ. അട്ട അടിക്കാക്കാൻ അതിൻ്റെ മേലെ കയറിക്കണേ. ഈ പൊട്ടനീച്ചയാണ് വലിയ വെറുപ്പിക്കല്. എന്താ ഉപ്പോ ആശിക്കിന് കൊടുക്ക്. ആ ഉപ്പ് കൈ വെച്ചോ. ആ ഉപ്പിട്ടാ മതി. അതാ കൊണ്ടുവരും. ഇനി എല്ലാവരും പോയിക്കാതെ സുഖമായിട്ട് പോരാ. അതാണ് മാർഷൽ. റൂട്ട് ക്ലിയറായി. ഈ സാധനം അവിടെ നിർത്തി മാറ്റിയാൽ നന്നാവും. നിങ്ങൾക്ക് മാറ്റണ്ട, നിങ്ങൾക്ക് മാറ്റണ്ട. നീ കളി. ആ താഴ്ന്നു കയറ്റി. ആ ആയി കൊടുക്കും. ആ അപ്പുറത്തൊരു കല്ലിട്ടതാ. കാര്യമായിട്ടുള്ള പെറുക്കി കൂട്ടുണ്ട്. പോട്ടെ പോട്ടെ അൻസാ, കുറച്ചാണ്ട് പോയിക്കോട്ടെ.
നോക്കാം. തിരിച്ചങ്ങോട്ട് ഇറക്കിയേക്കടാ. അതാ ഞെട്ടില് ഡീസൽ ബ്ലോക്ക് കറണ്ട് കയറി ബ്ലോക്ക് ആയിട്ട് നമ്മൾ അയക്കാൻ നിന്നില്ലേ? ആ ബ്ലോക്ക് ആയി ബ്ലോക്ക് ആയതാ. അതിന്റെ അയച്ച് 2 തട്ടി അടിച്ചിട്ട് റെഡിയായി. അല്ല നിങ്ങൾ എടുത്ത വീഡിയോ അല്ലേ നല്ല കണ്ടന്റ് വിട്ടിരുന്നു കേട്ടോ. പറയുന്നതൊന്നുമില്ല. ഒരു വണ്ടി ഇവിടെ ഉണ്ട്. അല്ലെ വിറക് വേണമെങ്കിൽ എടുക്കാം, നമുക്ക് രാത്രി ബാർബിക്യൂ അടിക്കാം. അതെ. അല്ല ഒരു മിനിറ്റ്, ഇതിന് മേലെ കയറി അതുകൊണ്ട് അമരൂലേ, പിന്നെ വണ്ടി പോലെ അങ്ങനെ. ഈ റോഡ് മൊത്തം ഞാൻ വെട്ടിയാ. മഴയത്ത് വരണം. എന്തു സഹിക്കുക, ഈ പൊട്ടനീച്ചനെ മൊത്തം സഹിക്കാൻ വയ്യ. എട്ടങ്ങറാക്കിക്കള് മനുഷ്യരെ. അല്ല അത് പറിക്കണോ? അത് വലിയ മരാണ്. അതിലോട്ട് പോയിക്കോളൂ, ഇതിലോ പോയിക്കോളൂ. എന്താ കാര്യം പറയും, എന്താ കാര്യം എന്ന് പറയാന്. ഹലോ ഹലോ ഗായ്സ്, നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. നമ്മൾ കാട്ടിലാണ് ഗായ്സ്. മോനെ ചകപ്പൊടി നടക്കൂല. സംഭവം നമ്മളതിലെ കയറിയെന്ന് നമുക്കറിയില്ല, നമ്മളതിൽ ഇറങ്ങിയെന്ന് അറിയില്ല. നമ്മളതിലോ കയറിയാണ്, അതിലോ ഇറങ്ങീന്. എൻ്റെ വണ്ടിക്ക് എന്തേ? പിന്നെ തിരിച്ച് ഈ ഭാഗം ഏതാ മനസ്സിലായോ? ഇവിടെ ചൂരൽമല ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, പൊട്ടിയ കഴിഞ്ഞ പ്രളയത്തിൽ ഇവിടെ ഈ പൊട്ടനീച്ചുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ പൊട്ടിപ്പോയ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാട്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ എസ്റ്റേറ്റുകളുണ്ട്. ആ എസ്റ്റേറ്റിൻ്റെ തോട്ടത്തേക്ക് പണ്ട് മുതലേ ജീപ്പും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അങ്ങനത്തെ വണ്ടികൾ അതിൻ്റെ ഉള്ളിൽ പോകുള്ളൂ. അത് പണ്ട് പോയ ആ ഒരു ട്രാക്ക് ഇപ്പോഴും ഉണ്ട്. ആ ഒരു ട്രാക്കിനാണ് നമ്മൾ കയറി പോയത്. പക്ഷേ പണ്ടെന്നോക്കെ ജീപ്പ് പോയതാ തോന്നുന്നുണ്ട്, സായിപ്പിൻ്റെ കാലത്ത്. പിന്നെ ഇവിടെ മൺസൂൺ റൈഡൊക്കെ നടക്കാറുണ്ട്. പിന്നെ വയനാട് ഓഫ് റോഡേഴ്സ് ഒക്കെ സംഘടിപ്പിക്കുന്ന, നമുക്കറിയാലോ ഓഫ് റോഡ് ക്ലബ്ബ് ഇടുക്കി കോട്ടയം ഭാഗത്തൊക്കെ സംഘടിപ്പിക്കുന്ന പോലെ തന്നെ ഫൺ ഡ്രൈവുകളൊക്കെ ഈ പ്ലോട്ടിലൊക്കെ വെച്ച് നടക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി കൂടി കൊറോണ ആയപ്പം 2 പ്രാവശ്യം നടന്നിട്ടില്ല, 2 വർഷം. അപ്പം പിന്നെ അങ്ങനെ വണ്ടി പോകാതായിട്ട് ആ ട്രാക്ക് ആകെ പോയതാണ് കേട്ടോ. പക്ഷെ കിഡിലൻ ഡ്രൈവാണ് ഓഫ് റോഡ്, ഒരു രക്ഷയില്ല. വണ്ടിയിട്ട് വന്നിക്കാണെങ്കിൽ പൊളിക്കാം, വണ്ടിയും പൊളിക്കുക, ആ ദിവസം പൊളിക്കുക. ന്യൂട്രാക്കി പോണക്കി എച്ചി ന്യൂട്രാക്കി പോണ എച്ചി. ഓക്കെ ഇതിന്റെ പേരെന്താ? സിപ്ലിൻ. ഇതല്ല, ഇതിനൊരു പേരില്ലേ നിങ്ങളെ കമ്പനിക്ക്? കമ്പനിയുടെ പേരെന്താ? അതിന് മുന്നേ ഞാൻ കോസ്റ്റ്യൂം ഇട്ടട്ടെ. അവിടെ കാശിക്ക പോവല്ലേ? ശരി, ഇന്റെ സാധനം തരും. നിങ്ങളാരും പോരില്ല? അല്ല, അവിടേക്ക് ആക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരുമോ? പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ആരെ കൊണ്ടുവരാ? പുറത്തേക്ക് ഇവിടെ വിളിച്ചോ. വാ, സിപ്ലൈന് ആദ്യമായിട്ടല്ലേ? മുന്നേ സിപ്ലൈൻ കയറിയാണ്. ആഷിക്കോ? കയറി. ഒന്നും പേടിക്കണം, ഞാൻ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട്. മുന്നേജ് പോയിക്കോ. ഇവിടെ വള്ളി
ഇത് മുന്നിൽ കൂടെ അല്ലേ? ഇൻഷൂർ എന്തെങ്കിലും ഹോൾഡ് ചെയ്യാൻ കേട്ടോ. അല്ല ഹോൾഡ് ചെയ്യാൻ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ കൈയിടില്ലേ? കൈയിട്ട് പിടിച്ചാ ഇതിനകത്ത് കൂടെ കാലിട്ടുള്ളൂ. ഇന്നത് പിടിച്ചോ, ഇങ്ങനെ വെച്ചിട്ടോ. ഓക്കെ. ഇതിന് കൂടെ കാലുണ്ടേ. അഥവാ ഇവന്ന് ഇനി ഒട്ടി വീണാൽ നല്ലപോലെ നീച്ചിക്കാൻ കഴിയില്ല. ഇതിട്ട് കഴിഞ്ഞാൽ ഇതുകൊണ്ടാവും കുടുങ്ങുക. ചാടാൻ വരെ പറ്റില്ല. ഈ ക്ലിപ്പിലൊക്കെ നിൽക്കുമോ? ആ ക്ലിപ്പ് വെറുതെ നമുക്ക് ടൈറ്റ് ആക്കാനാണ്. പിന്നെ ഇതൊക്കെ ധൈര്യം. അങ്ങ് ചീർക്കണ്ട. ഇനിയുണ്ട് ഒരാൾ കൂടി വരിക്കോട്ട് പോട്ടോ. തിരിച്ചുവിടത്തും എന്താ പറയുക, ടൈം പുറത്താളോ അല്ലേ? അത് ഇങ്ങോട്ട് കാണിച്ചിരിക്കട്ടെ. ഇതെങ്ങനെ ഇപ്പൊ ഇട്ട് ചങ്ങായി പോലീസ് പിടിക്കും ഹെൽമെറ്റ് ഇട്ടല്ലെങ്കിൽ. ഇതൊന്നും നൂരാണി ഒരു കാര്യം പറയാമോ? എന്നാ പിന്നെ ഞാനും ഇതാ അയിമ കടന്നുണ്ട്. ആ റെയിൽമ കടന്ന് തിരിയണ ചക്ര അല്ലേ? ആ റെയിൽമ കൂടെ അവിടെ ഉള്ളേ. അപ്പൊ ഈ ചില റെയിലിന് ഒരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, അതായത് ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സ്ഥലം അവിടെ ഇത് എന്താവുക? ഇതെങ്ങനെ പ്രവർത്തിക്കുക? സംഭവിക്കില്ല. ഇല്ലല്ലേ? ഇല്ല. ഇത് ഞാൻ പിടിച്ചാൽ പറയാം. പിടിക്കണ്ട, ഇവിടെ തട്ടാൻ പാടില്ല. തട്ടിക്കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യരുതെന്നാ പറയും. പിന്നെ വാ ഇവരിട്ടെടുക്ക്. ഇത് മറ്റേ കാട്ടിൽ ഇൻക്വസ്റ്റ് ഒക്കെ നടത്താൻ പോണ ഓഫീസർമാരാര് ഇത് കയറുന്ന ഇത് കയറുന്ന കാര്യമല്ല പറഞ്ഞത്. ഇത് വളഞ്ഞു തിരിഞ്ഞ് കയറുന്ന കാര്യമാണ് പറഞ്ഞത്. ചാവി വണ്ടി തരുന്നുണ്ട് കേട്ടോ. 18 പടി കയറുകയാണല്ലോ നമ്മള്. 18 ഒന്നല്ല, ഇത് 38 മാമോ മോനെ നടന്നിട്ട് കുഴങ്ങി. ഓട്ടാണ്ട് ഇരിക്കണോ? പോലാലേ കുറച്ച് കിലോ കുറച്ച് ജാസ്തി ഉണ്ട്. ഇതിന് കറണ്ടും കൂടി ഉണ്ട്. നല്ല സ്പീഡായി. കണ്ടോ കണ്ടോ ഇതാ ഇവിടെ എത്തുമ്പോ ഒരു അടി ഉണ്ടാവും പറഞ്ഞേ. ഇതെന്താ മേൽക്കൂടെ? ഇപ്പൊ താഴത്തു കൂടെ അല്ലേ പോണേ? നിങ്ങളെ പറ്റി പറഞ്ഞു വരുന്നുള്ളൂ. പൊസിഷൻ നിങ്ങൾ പോയി. ഇപ്പൊ സെറ്റായിട്ടോ. ഇന്ത്യ മാത്രം ഇങ്ങനെ കറങ്ങടേ. എല്ലായിടത്തും നേരെ പോയിനി. കറണ്ട് വേണം, എന്നാൽ നല്ല സ്പീഡ് പോവും. ഇത് കിലോ നോക്കാൻ ഇതിമേല്. കിലോ നോക്കാൻ പറ്റില്ല. ഇത് ഇനി നമ്മക്കായി സാധനം കൊണ്ടെടുത്താൽ മതില്ല. എങ്ങനെ പോയാരേ കഴിഞ്ഞില്ല. നമ്മൾ രാവിലെ ഇറങ്ങിയതാ ശരിക്ക്. പോയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തെ പരിപാടി ഏതൊരു ഹായ് പറഞ്ഞ അങ്ങനെ മാസ്ക് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇത് ഇനി എന്താ അങ്ങോട്ട് പോയത് ഇതൊന്ന് ലൂസാക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പിരിയാട്ടോ. ഒരാശൂടി ലോക്കാം.
ഇവർ ഗ്യാരേജ് ഇവർ വർക്ക്ഷോപ്പുകാരട്ടോ. വണ്ടി ഇങ്ങനെയൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് തരും. അതായത് ഓഫ് റോഡ് പർപ്പസിനായിട്ടുള്ള വണ്ടികൾ ഇവർ പണിയെടുപ്പിച്ചിട്ട് തരും. ഇതിൻ്റെ വീലോ സസ്പെൻഷനോ ആക്ഷനോ എന്ത് സാധനമാണെങ്കിലും സെറ്റാക്കി തരും. അവരെ ഗ്യാരേജിൻ്റെ പേരെവിടെ? ഇതാണ് MB ഗ്യാരേജ്. ഇതെവിടെ? മേപ്പാടിയോ? കമ്പളക്കാട്. നമ്മൾ തിരിച്ചു പോകട്ടോ. നമ്മളിതാ റിലാക്സിന്ന് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകും. സമയം ഒരു 7 മണി. പിന്നെ ആഷിഖും സുഫിയാനും ഒക്കെ പോലെ റിസോർട്ട് തിരിച്ചു. മനസ്സേ എല്ലാവരോടും ഇതാണ് മൊയിലാളി. ഈ വലിയ ജാടൊന്നുമില്ല, എളിമേൽ നിൽക്കുകയാണ് മൊയിലാളി. ഇതൊക്കെ ഇതിൻ്റെ മൊയിലാളിമാരാണ്. ഫിറോസ് ഇതിൻ്റെ മൊയിലാളിയാണ്. ഇത് ഫൺ ഡ്രൈവിൻ്റെ മൊയിലാളിയാണ്. ഞാനാണ് ഇതിൻ്റെ മൊയിലാളി. രാവിലെ വരുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നല്ല വിശന്ന് നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് പെടുന്നത്. നല്ല വിശന്ന് നിൽക്കേണ്ട പുലിൻ്റെ കയ്യിൽ കോയിന് കിട്ടിയ മാതിരി അറിഞ്ഞില്ല, അതേമാതിരി പോയി ഇതിൻ്റെ മുന്നിൽ നിന്ന്. ഇത് ഈ 900 കണ്ടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, മുണ്ടക്കൈ ഒക്കെ പോകുന്ന റോട്ടിൽ. ഇതിൽ വരുമ്പോൾ വെറുതെ കയറിയിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ മതി. ഫുഡ് കഴിക്കുക, പൈസ കൊടുക്കുക, വരിക. ബൈ.